ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മൺസൂൺ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു യാത്ര പോകാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങളിന്ന് പോകുന്നത് അതിരപ്പള്ളി വാട്ടർഫാൾസ് കാണാനാണ്. നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ വാട്ടർഫാൾസ് ആണ് അതിരപ്പള്ളി വാട്ടർഫാൾസ്. ഞങ്ങളെ സംബന്ധിച്ച് പേഴ്സണലി ഞങ്ങൾക്ക് അതിരപ്പള്ളി പ്രത്യേക ഒരു സ്പെഷ്യലാണ്. കാരണം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നലെ, അതായത് ജൂൺ 10-ന് 5th വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പൊ ഞങ്ങള് കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ പോസ്റ്റ് വെഡിങ് ഷൂട്ട് നടന്നിട്ടുള്ളതും അതിരപ്പള്ളിയാണ്. സോ ഇന്നലെ ഞങ്ങൾക്ക് കാര്യമായിട്ടുള്ള ആഘോഷങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇന്ന്, അതായത് ജൂൺ 11th ആണ് ഇന്ന്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഒരു ചെറിയ യാത്ര പോവാന്ന് വിചാരിച്ചു. ഞാൻ ഇതിനു മുമ്പ് ഒരു 3-4 തവണയൊക്കെ അതിരപ്പള്ളി പോയിട്ടുണ്ട്. ഞാൻ പോയതൊക്കെ മഴയുള്ള സമയത്താണ്. സോ എനിക്ക് അപ്പൊ ഉള്ളൊരു ഭംഗി നന്നായി അറിയുന്നതുകൊണ്ട് നമ്മള് ഇപ്രാവശ്യം മഴ വന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ അതിരപ്പള്ളി കാണാൻ അതിരപ്പള്ളി പോവാന്ന് തീരുമാനിച്ചത്. അപ്പൊ മഴയുള്ള ഒരു ദിവസമാണെന്ന്. എത്രത്തോളം എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം പക്ഷെ എന്നാൽ കഴിയുന്ന വിധം ഞാൻ എല്ലാം എടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ആക്ച്വലി നമ്മളിപ്പം ലേറ്റ് ആയി. കാരണം വഴിയില് നല്ല ബ്ലോക്ക് ഒക്കെ കിട്ടി. ഇറങ്ങിയപ്പോ തന്നെ ലേറ്റ് ആയി. അപ്പോ രാവിലെ 8 മണി തൊട്ട് 5 മണി വരെയാണ് സമയം അതിരപ്പള്ളിയിൽ. നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പോ എന്തായാലും അതിരപ്പള്ളിയിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയില്. മാംഗോസ്റ്റിന്റെ റംബൂട്ടാന്റെ ഒക്കെ സീസൺ ആണല്ലോ. അപ്പൊ നമ്മൾ ഈ അതിരപ്പള്ളി ചാലക്കുടി റൂട്ടില് ഒരുപാട് വീടുകളുടെ മുമ്പിൽ ഇങ്ങനെ റംബൂട്ടാനൊക്കെ അവരിങ്ങനെ ചെടികള് നിറച്ച് വളർന്നു നിൽക്കുന്നുണ്ട്. അവര് ചില വീടുകളിൽ നെറ്റൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനൊരു വീടിന്റെ മുമ്പിൽ റംബൂട്ടാൻ വളർന്നു നിൽക്കണം നിങ്ങൾക്ക് കാണിച്ചു തരാട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് ഒരു വീട്ടിൽ നിന്ന് റംബൂട്ടാനും അതുപോലെ മാംഗോസ്റ്റീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് 50 രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. 4 വയസ്സ് വരെ കുട്ടികൾക്ക് ഫ്രീ ആണ്. 5 വയസ്സ് തൊട്ടേ അവർക്ക് ചാർജ് ഉള്ളൂ. പിന്നെ എക്സ്ട്രാ ക്യാമറയ്ക്ക് അതുപോലെ തന്നെ പാർക്കിംഗ് ഫീസ് എല്ലാം ഉണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഇവിടെ നമ്മൾ പേ ചെയ്തിട്ട് വേണം നമ്മൾ അകത്തേക്ക് കയറാനായിട്ട്. പിന്നെ പോകുന്ന വഴിക്ക് ഇതുപോലെ ഒരുപാട് സ്റ്റാളുകളുണ്ട്. പല പല സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ സൺഡേ ആയിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല റഷായിരുന്നു. നമുക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇവിടെ കിട്ടും. പിന്നെ നമ്മൾ നടന്നു പോകുന്നത് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കാണ്. നമുക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. നമ്മൾ നടക്കുന്നത് നമുക്ക് ചുറ്റും കാടാണ്. ഒരു കാടിൻ്റെ നടുക്കിലൂടെയാണ് നമ്മൾ നടന്നു പോവുക. നമുക്കിങ്ങനെ നടക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. മരത്തിൻ്റെ ഇടയിലൂടെ സൈഡിൽ ഇങ്ങനെ വെള്ളം കാണാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ കുറേ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ്. പിന്നെ മഴയാണ്. ആ മഴ പെയ്തിങ്ങനെ തോർന്ന കാരണം ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഫൈനലി നമ്മൾ അതിരപ്പള്ളി എത്തിയിരിക്കുകയാണ്. ഇതാ ബാക്കിൽ നമുക്ക് കാണാം, നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വെള്ളം ഒഴുകുന്നത് കാണാം. അപ്പൊ നമുക്ക് അടുത്ത് പോയി നിന്ന് നോക്കാം. അവിടെ ചെറിയ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും. നല്ലതുപോലെ കാണണമെങ്കിൽ അതിലെയാണ്, അപ്പുറത്ത് കൂടിയാണ് വഴി. താഴേക്ക് ഇറങ്ങി പോകണം. ഫസ്റ്റ് എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം. ഇവിടെ കുറേ പേര് കുളിക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ട് ഇവിടെ ഇറങ്ങാനൊക്കെ പറ്റും വെള്ളത്തിൽ. മാത്രമല്ല ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുണ്ട്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. വണ്ടി ഇടാനൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് നോക്കിയിട്ട് വരാം. മഴ ആയതുകൊണ്ട് തെന്നലും വഴുക്കലൊക്കെ ഉണ്ട്. അപ്പം ഈ സമയത്ത് വരുന്നവരാണെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കുട്ടികളെയൊക്കെ കൊണ്ടിട്ടാണെങ്കിലും നല്ലോണം ശ്രദ്ധിക്കണം. നല്ല വഴുക്കലൊക്കെ ഉള്ള ഒരു സമയമാണ്.
സൗത്ത് ഇന്ത്യൻ നയാഗ്ര എന്നറിയപ്പെടുന്ന അതിരപ്പള്ളി വാട്ടർഫോൾസ് ആണ് നമ്മൾ ഈ ബാക്കിൽ കാണുന്നത് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ വാട്ടർഫോൾസ് ആണ് അതിരപ്പള്ളി വാട്ടർഫോൾസ്. ഒരുപാട് സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണത്. ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബ്രഹ്മാണ്ഡ ചിത്രം ബാഹുബലി ഉൾപ്പെടെയുള്ള ഒരുപാട് ചിത്രങ്ങൾ എടുത്തിട്ടുള്ള ഒരു സ്പോട്ടാണ് അതിരപ്പള്ളി. സോ ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് കാണാൻ ശരിക്കും നമ്മൾ നേരിട്ട് വന്ന് കാണുക തന്നെ വേണം. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചയാണ്. ആ വെള്ളം താഴത്തോട്ട് പതിക്കുമ്പോൾ ചാലക്കുടി പുഴയാണ് കേട്ടോ, പുഴയുടെ വെള്ളമാണ് ഈ താഴത്തോട്ട് പതിക്കണത്. ആ വെള്ളം താഴത്തേക്ക് പതിക്കുമ്പോഴുള്ള ഒരു മിസ്റ്റ് ഉണ്ടല്ലോ, അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഭംഗിയാണ്. നല്ലൊരു വല്ലാത്തൊരു വൈബാണ് അത് കാണുമ്പോൾ. അപ്പം നിങ്ങൾക്ക് ഇതാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കാഴ്ച. പക്ഷേ സാധാരണ മഴ കുറച്ചും കൂടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലും കൂടുതലായിട്ട് വെള്ളം ഇതിൽ നിന്ന് വരും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. വളരെ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് നല്ലൊരു തണുത്ത കാറ്റും ആ ഒരു കുളിർമയൊക്കെ നല്ലോണം ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതാണ് അതിരപ്പള്ളി വാട്ടർഫോൾസ്. ഇപ്പം മൺസൂൺ കാലമായ കാരണം ഒരുപാട് പേര് ഇവിടെ കാണാനായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ മഴ അങ്ങോട്ട് ശരിക്ക് പെയ്ത് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇതെല്ലാം ശരിക്കും ഇതിലും ഭംഗിയാവും കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ. നല്ലതുപോലെ മഴയൊക്കെ വന്നു പെയ്ത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലും ഭംഗിയാണ് അതിരപ്പള്ളി വാട്ടർഫോൾസ് കാണാൻ. അപ്പം അതിരപ്പള്ളിയിൽ ഇതുവരെ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം, ഈ ഒരു ഭംഗി ആസ്വദിക്കണം. അപ്പോൾ അതിരപ്പള്ളി വരുന്നതിന് മുമ്പ് തുമ്പൂർമുഴി പ്രകൃതി ഗ്രാമം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, ഒരു പാലം കടന്നിട്ട്. അപ്പോൾ അത് നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആണ് അവിടെ. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അപ്പം അത് എന്തായാലും കാണണം. നമ്മൾ ഓൾറെഡി വരുമ്പോൾ ലേറ്റ് ആയ കാരണം നമുക്ക് ആ സ്ഥലം കവർ ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പൊ തന്നെ ഓൾറെഡി ടൈം കഴിഞ്ഞു. ഇനി നമുക്ക് അവിടെ എല്ലാവിടെ സമയം കഴിഞ്ഞിട്ടുണ്ടാവും. രാവിലെ 8 തൊട്ട് 5 o'clock വരെയാണ് വൈകിട്ട്. അപ്പൊ നമുക്കിനി എന്തായാലും അവിടെ കയറാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം നമ്മൾ ഇവിടെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തു. വാട്ടർഫോൾസ് നമ്മൾ നന്നായി കണ്ട് നന്നായി ആസ്വദിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ, സീ യു.